റോയൽ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം. നല്ലത് നൽകാം, നല്ലത് കേൾക്കാം. മോഷ്ടാക്കളുടെയും പിടിച്ചുപറിക്കാരുടെയും കേന്ദ്രമാകുന്ന ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനും പരിസര പ്രദേശങ്ങളും നിരീക്ഷണ വലയത്തിലാക്കാൻ ക്യാമറകളും സ്ട്രീറ്റ് ലൈറ്റുകളും വരുന്നു. തൃശൂർ ജില്ലയിൽ ഉൾപ്പെട്ട വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ മുതൽ ഗണേശ് ഗിരി വരെയുള്ള പ്രദേശമാണ് നിരീക്ഷണം ശക്തമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വള്ളത്തോൾ നഗർ കഴിഞ്ഞുള്ള ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം മുതൽ ഇങ്ങോട്ട് റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ഭാഗത്ത് ട്രെയിനുകളുടെ വേഗത 5 മുതൽ 15 കിലോമീറ്ററാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ കാത്തിരുന്നാണ് മോഷ്ടാക്കളും അക്രമികളും ട്രെയിനിൽ ചാടിക്കയറുന്നതെന്നാണ് പോലീസ് കണ്ടെത്തൽ. തുടർന്ന് യാത്രക്കാരുടെ ബാഗും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളും കവർന്ന് ഉടൻ തീവണ്ടിയിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയും ചെയ്യും. കണ്ണൂർ സ്വദേശിയായ സിവിൽ സർവീസ് വിദ്യാർത്ഥിയുടെ മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെട്ടതും പാലക്കാട് മുണ്ടൂർ സ്വദേശിയായ കുടുംബത്തിൻ്റെ 1.5 പവൻ സ്വർണവും 10,000 രൂപയും അടങ്ങുന്ന ബാഗ് കവർന്നതും ഈ പ്രദേശത്തു നിന്നാണ്. ഇത്തരം മോഷണവും കവർച്ചയും പോലീസ് അറിയുമ്പോഴേക്കും മോഷ്ടാക്കൾ രക്ഷപ്പെടുകയാണ് പതിവ്. ഇത്തരത്തിൽ രക്ഷപ്പെടാനുള്ള വഴികളും റെയിൽവേ സ്റ്റേഷനിൽ യഥേഷ്ടമുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്കും അതിനോട് ചേർന്ന് കിടക്കുന്ന മേഖലകളിലേക്കും തുറസായ വഴികൾ തുറന്നു കിടക്കുകയാണ്. റെയിൽവേ ട്രാക്കിൽ നിന്നും റോഡുകളിലേക്ക് കയറാനുള്ള വഴികളും ഏറെയാണ്. മോഷ്ടാക്കൾക്ക് പുറമെ ലഹരി വസ്തുക്കളുമായി വരുന്ന സംഘവും സ്റ്റേഷനിലെ പ്രവേശന കവാടം ഉപേക്ഷിച്ച് മറ്റു വഴികളിലൂടെയാണ് പുറത്തേക്കിറങ്ങുക. 13 കിലോഗ്രാം കഞ്ചാവുമായി എത്തിയ തമിഴ്നാട് സ്വദേശി 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലൂടെ കിഴക്കോട്ട് നടന്ന് അതുവഴി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് കണ്ടതിനാലാണ് പിടികൂടാനായത്. ഇത്തരത്തിൽ രക്ഷപ്പെടാൻ മാർഗങ്ങളുള്ള ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ് ഇത്തരം മോഷ്ടാക്കളും ലഹരി മാഫിയ സംഘങ്ങളും കേന്ദ്രമാക്കുന്നതെന്ന് പോലീസ് പറയുന്നു. പഴുതുകളടച്ചുള്ള നിരീക്ഷണത്തിനു വേണ്ടിയാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നതെന്നാണ് പോലീസ് ഭാഷ്യം. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഇരുട്ടായി കിടക്കുന്ന പ്രദേശങ്ങളിൽ ലൈറ്റുകളും ക്യാമറകളും സ്ഥാപിക്കാൻ റെയിൽവേ നടപടി ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. ഇതിനായുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് റെയിൽവേ പോലീസ് എസ്ഐ അനിൽ മാത്യു പറഞ്ഞു. റോയൽ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം. നല്ലത് നൽകാം, നല്ലത് കേൾക്കാം.